ഗൾഫിലെ ഒരു ആട്ട് ഫാമാണ്. ആട് മാത്രമല്ല, പശുവുണ്ട്, കോഴിയുണ്ട്, ചെമ്മരിയാടുണ്ട്. ഇത് പശുക്കുട്ടികളാണ്. ഇതാണ് ആട്. ഇത് ആട്ടും കുട്ടികളെ ഇട്ടേക്കുന്ന സ്ഥലമാണ്. ഒത്തിരി ആടുകളുണ്ട് ഇവിടെ. ഉണ്ടോ, ഒരു ഷെഡ് ചുമ്മാ അടിച്ചിട്ട് മണ്ണിലാണ് വെക്കുന്നത്. കെട്ടിയിട്ടൊന്നുമില്ല, ഇങ്ങനെ കൂട്ടിലടച്ചിട്ടേക്കാണ്. അഴിച്ചു വിടാറൊന്നുമില്ല, കൂട്ടിലിട്ട് തന്നെയാണ് തീറ്റ കൊടുക്കുന്നത്. അത് കൂടുതലും അത് ഡ്രൈ ആയിട്ടുള്ള ഫുഡുകളാണ് കൊടുക്കുന്നത്. ഉണങ്ങിയ പുല്ല് ബോക്സ് രൂപത്തിൽ കിട്ടും, അതാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അല്ലാത്തുള്ള കാലിത്തീറ്റകളുണ്ട്, ആടിൻ്റെ തീറ്റി, അതാണ് കൊടുക്കുന്നത്. വെള്ളം, പച്ചവെള്ളം. ഈ ചൂടത്തും അത് 40-50 ഡിഗ്രി ചൂടത്തും അത് അവിടെ നിന്നോളും, ഒരു കുഴപ്പമില്ല. ഇനിയാണ് വിളിച്ചത് ചെമ്മരിയാടിൻ്റെ സെഷനിലേക്കാണ്. ചെമ്മരിയാടുകൾ, ഇഷ്ടംപോലെ ചെമ്മരിയാടുകളുണ്ട്. അതിനെ അതേപോലെ തന്നെയാണ് ഒരു ഷെഡ് അടിച്ചിട്ടുണ്ട്. ഈ ചൂടത്ത് തന്നെയാണ് നിൽക്കുന്നത്. ആ തണലത്ത് കയറി നിൽക്കാമെന്നുള്ളതല്ലാതെ പിന്നെ വേറെ ഒന്നുമില്ല. മണ്ണിലെ കിടക്കുന്നത്, മണ്ണിലെ നടക്കുന്നത്. ഗൾഫിലെ ചൂടിൽ സഹിച്ച് നിൽക്കുന്നത് കണ്ടപ്പോൾ ഒരു അത്ഭുതം തോന്നി. വലിയ ആടുകളാണ് ചെമ്മരിയാടുകൾ. അതേപോലെ തന്നെ സാധാ ആടുകളുണ്ട്. പക്ഷേ ഏതാ ഇനമെന്നൊന്നും അറിയാനൊക്കുന്നില്ല. നല്ല ചെവി നീട്ടമുണ്ട്. ഈ ആടുകൾ അതേപോലെ തന്നെയാണ്. ഇതുപോലെ ഷെഡ് അടിച്ചിട്ടുണ്ട്, അതിൻ്റെ നടുക്കാണ് തീറ്റി ഇട്ട് കൊടുക്കുന്നത്. പിന്നെ പച്ചവെള്ളം, ആ ചൂടത്താണ് വെക്കുന്നത്. ഏകദേശം ഒരു 100-500 ആട് മേലുണ്ട് ഇവിടെ. നല്ല ചെവി നീട്ടമൊക്കെ ഉള്ള ആടുകളുണ്ട്, നല്ല ആടുകളുണ്ട്. കൊമ്പിനൊക്കെ നല്ല നീളമുണ്ട്. ഞാനാണീ കണ്ടപ്പോൾ 2 പുല്ല് പറിച്ചു കൊടുത്തു. ഓടി വന്ന് തിന്നും. ഉണ്ടോ, നല്ല ചെവി നീട്ടമൊക്കെ ഉണ്ട്. കൊമ്പ്, നല്ല നീളത്തിലുള്ള കൊമ്പുള്ള ആടുണ്ട്, കൊമ്പില്ലാത്ത ആടുണ്ട്. നല്ല ഹൈറ്റ് ഉണ്ട്, നല്ല നീളമുള്ള ആടുകളാണ്. പെണ്ണാടായാലും മുട്ടനാടായാലും. നല്ല ഹൈറ്റും വെയിറ്റും ഉള്ള ആടുകളാണ്. ഫാമിൻ്റെ അകത്ത് കയറി ഷൂട്ട് ചെയ്യാൻ അവർ സമ്മതിച്ചില്ല. ഇത് പശുക്കളാണ്. പശുക്കളെ അതേപോലെ തന്നെ കയറുണ്ടെന്ന് മാത്രമേ ഉള്ളൂ കഴുത്തിൽ, അഴിച്ചു വിട്ടേക്കുക, കെട്ടിയിട്ടൊന്നുമില്ല. അതും ഈ ചൂടത്ത് ഇങ്ങനെ നടക്കുകയാണ്. എല്ലാം ഇൻഷുർ ചെയ്തിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും ചെവിയിൽ കമ്മലിട്ടിട്ടുണ്ട്. പിന്നെ കുട്ടികളോട് തന്നെ അതേപോലെ തന്നെയാണ് നിൽക്കുന്നത്. ഇവനാണ് ഇവിടുത്തെ മൂരി. എല്ലാം ഈ ചൂടത്ത് തന്നെയാണ് കഴിയുന്നത്. ഇത് കോഴികളാണ്, നാടൻ കോഴികളാണ്, കുഞ്ഞുങ്ങളാണ്. പ്രാവുകളാണ്, വെള്ളരിപ്രാവ് ഇഷ്ടം പോലെ ഉണ്ട്.